ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു രജിസ് ട്രീ വേൾഡ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ചക്കപ്പഴവും ശർക്കരയും ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ പഴുത്ത ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഞാനിത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ചക്കപ്പഴം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. വേവിച്ച ചക്കപ്പഴം ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കണ്ടോ, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമ്മൾ 3/4 ഗ്ലാസ് വെള്ളം മാത്രമേ വേവിക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ചില വീടുകളിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ അടയുണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം. ഉരുക്കിയെടുത്ത ശർക്കര മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതിന് പകരം കുറച്ച് നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരയിൽ ഉപ്പുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത ശർക്കരപ്പാനിക്ക് കണക്കായിട്ടുള്ള പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ല കട്ടിയായിട്ട് കുഴച്ചെടുക്കരുത്. അതേപോലെ തന്നെ പൊടി കൂടുതലും ചക്കപ്പഴം കുറച്ചും ആകുമ്പോൾ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് പൊടി ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ ചക്കപ്പഴം വേവിച്ചെടുക്കുന്ന സമയത്തും അതേപോലെ തന്നെ ശർക്കരപ്പാനി തയ്യാറാക്കുന്ന സമയത്തും കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഒരുപാട് പൊടിയിട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കേണ്ടതായിട്ട് വരും. ഞാനിവിടെ കൈ വച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പഴം കൂടുതലും പൊടി കുറച്ചുവാണെങ്കിൽ മാത്രമേ ഈ അട നല്ല ടേസ്റ്റ് ഉണ്ടാവും. അട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരം വാഴയില വാട്ടിയിട്ട് എടുത്താലും മതിയാവും. ഇതിൽ നിന്നും കുറച്ച് എടുത്തിട്ട് ഇലയിൽ വെച്ചൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. അപ്പോൾ പൊതിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് വാഴനാർ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് കെട്ടിക്കൊടുക്കാതെ ഇതൊന്ന് പൊതിഞ്ഞതിന് ശേഷം ആവിച്ചമ്പിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കമഴ്ത്തിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇല അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കമഴ്ത്തിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത്രയും അട ഞാൻ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. ബൈ.